Hare Krishna Hare Krishna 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 Hare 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 Rama Krishna Krishna Hare Hare Ram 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 Hare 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 Krishna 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 Hare Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Rama Krishna Hare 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 Krishna Krishna Hare Krishna Hare Krishna Hare Hare Krishna Krishna Hare Rama Hare Hare Rama Hare Krishna, Krishna Krishna, Krishna Hare Hare Hare, Hare Hare Rama, Hare Rama, Hare Krishna Hare Krishna Krishna Hare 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 Rama Hare Krishna Hare Rama Rama Hare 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 Krishna Krishna Hare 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 Rama Hare Rama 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 Hare हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण निगम कल्पतरोर्गलितं फलं सुखमुखामृत द्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवते उत्तम श्लोके भक्तिर्भवति नैष्ठकी। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण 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 हरे हरे, हरे राम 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. Hare Krishna Pranamam हरे कृष्ण प्रणम माताजी। हरे कृष्ण। हरे कृष्णा प्रणाम माताजी। ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 5-ാമത്തെ അധ്യായത്തിന്റെ സമ്മറിയാണ് എടുക്കുന്നത് അല്ലെ. അധ്യായം 5 വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ. അധ്യായം 5ന്റെ പേരാണ് വ്യാസദേവന് നാരദ മഹർഷി കൊടുക്കുന്ന ഭാഗവതത്തിനെ കുറിച്ച് പറയുന്ന നിർദ്ദേശങ്ങളാണ് 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത്. അപ്പൊ അതില് 40 ശ്ലോകമാണ് അതിലുള്ളത്. നമുക്കൊന്ന് നോക്കാം, പകുതി എടുക്കാൻ നോക്കാം. അപ്പൊ നമ്മള് 4-ാമത്തെ അധ്യായത്തിൽ എന്ത് പറഞ്ഞിട്ടാണ് അധ്യായം അവസാനിച്ചത്? 4-ാമത്തെ അധ്യായം നാരദ മഹർഷിയുടെ ആഗമനായിരുന്നു അല്ലെ. ശ്രീ നാരദന്റെ ആഗമനായിരുന്നു 4-ാമത്തെ അധ്യായത്തില്. നാരദ മഹർഷിക്ക് നാരദ മഹർഷിയുടെ ആഗമനത്തില് സന്തോഷവാനായിക്കൊണ്ട് വ്യാസമഹർഷി എന്ത് ചെയ്തു? എഴുന്നേറ്റ് അദ്ദേഹത്തെ ആദരിച്ച് അദ്ദേഹത്തിന് ബ്രഹ്മദേവന് നൽകിയ അതേ തുല്യമായിട്ടുള്ള സ്ഥാനം നൽകി ആദരിച്ചു എന്നാണ് നമ്മള് ലാസ്റ്റ് ശ്ലോകത്തിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നത് 4-ാമത്തെ അധ്യായത്തില് അല്ലെ. ആ സ്ഥാനം നൽകി ആദരിച്ചു എന്നാണ് 4-ാമത്തില് ലാസ്റ്റ് ശ്ലോകത്തിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ 5-ാമത്തെ അധ്യായത്തില് അങ്ങനെ ഇരിപ്പിടം നൽകി. അപ്പൊ സൂതഗോസ്വാമി പറയാണ്, ദേവർഷി നാരദൻ വ്യാസമഹർഷിക്ക് നൽകിയ ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട് സൗമ്യമായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് വ്യാസദേവനെ അഭിസംബോധന ചെയ്യാണ് ആര്? നാരദ മഹർഷി. 1-ാമത്തെ ശ്ലോകത്തില് വ്യാസമഹർഷിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് ആര്? നാരദ മഹർഷി ആ ഇരിപ്പിടത്തില് ഇരുന്നു കൊണ്ട്. 2-ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? നാരദ മഹർഷിക്ക് മനസ്സിലാകാണ് അല്ലെ, വ്യാസദേവന്റെ നിരാശയ്ക്ക് കാരണം മനസ്സിലാക്കിയ നാരദ മഹർഷി വ്യാസദേവനോട് ചോദിക്കുകയാണ്, ആത്മസാക്ഷാത്കാര വിഷയമായിട്ട് തിരിച്ചറിഞ്ഞ ആ ശരീരവും മനസ്സും കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ എന്ന് ചോദിക്കുകയാണ്. നാരദ മഹർഷിക്ക് മനസ്സിലായി വ്യാസദേവന്റെ പ്രയാസത്തിന്റെ കാരണം. അപ്പൊ അദ്ദേഹം വ്യാസമഹർഷിയോട് ചോദിക്കുകയാണ്, താങ്കൾ സംതൃപ്തനാണോ? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഈ സാക്ഷാത്കാര വിഷയമായിട്ട് തിരിച്ചറിഞ്ഞ ശരീരവും ആ മനസ്സും കൊണ്ട് താങ്കൾ സംതൃപ്തനാണോ എന്ന് ആര് ചോദിക്കുകയാണ് ഇവിടെ? നാരദ മഹർഷി വ്യാസമഹർഷിയോട് ചോദിക്കുന്നതാണ് 2-ാമത്തെ ശ്ലോകത്തില് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് 3-ാമത്തെ ശ്ലോകത്തിലേക്ക് പോയപ്പോഴോ
എന്താ പറയുന്നത്, ഇതും പറയാണ് നാരദ മഹർഷി പറയാണ്. എന്താണ് പറയുന്നത്, നിങ്ങളുടെ അന്വേഷണങ്ങളെല്ലാം തന്നെ നാരദ മഹർഷി പറഞ്ഞു, വ്യാസ മഹർഷിയുടെ അന്വേഷണങ്ങളെല്ലാം തന്നെ അങ്ങനെ ഉചിതമാണ്, ഉത്തുംഗമായിട്ടുള്ളതാണ്, പരിപൂർണവുമാണ്. എല്ലാത്തരം വേദപരമ്പരകളും വിശദമായി പറഞ്ഞിരിക്കുന്ന മഹാഭാരതം അത് അത്ഭുതകരമായിട്ട് നിങ്ങൾ തയ്യാറാക്കി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എല്ലാ വേദങ്ങളും അടങ്ങിയിട്ടുള്ള എല്ലാതിനെ കുറിച്ചും നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. മഹാഭാരതം രചിച്ചിരിക്കുന്നതും അത്ഭുതകരമായിട്ടാണ് നിങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നതെന്നൊന്നും യാതൊരു സംശയമില്ലാന്ന് നാരദ മഹർഷി വ്യാസ മഹർഷിയോട് പറയാണ്. തങ്ങളുടെ അന്വേഷണങ്ങളെല്ലാം തന്നെ ഉചിതമായിട്ടുള്ളതാണ്, ഉത്തുംഗമമായിട്ടുള്ളതാണ്, പരിപൂർണമായിട്ടുള്ളതാണ്. എല്ലാ വേദങ്ങളും അതുപോലെ തന്നെ എല്ലാ വേദങ്ങളും അതിനെക്കുറിച്ച് വേദപരമ്പരകളും എല്ലാതും വിശദമായിട്ട് പറഞ്ഞിരിക്കുന്ന മഹാഭാരതവും അത്ഭുതകരമായിട്ട് നിങ്ങൾ തയ്യാറാക്കിയതിന് യാതൊരു സംശയവുമില്ല. വ്യാസമഹർഷിയോട് ആര് പറയാണ്? നാരദ മഹർഷി പറയുന്നതാണ് 3-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് 4-ാമത്തെ ശ്ലോകത്തിലേക്ക് വന്നപ്പോഴോ എന്താ പറയുന്നത്? അവ്യക്തിഗത ബ്രഹ്മത്തെ പറ്റി അതിൽ നിന്ന് ലഭിക്കുന്ന അറിവും അങ്ങ് പൂർണ്ണമായിട്ട് വിശദീകരിച്ചു കഴിഞ്ഞു. എന്നിട്ട് എന്താണ്, ഇതൊക്കെ ചെയ്തിട്ടും പിന്നെ എന്തിനാണ് താങ്കൾ എല്ലാം തകർന്നവനെ പോലെ നിരാശനായിരിക്കുന്നെന്ന് നാരദ മഹർഷി ചോദിക്കുകയാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ ഇത്രയും നന്നായിട്ട് വിശദീകരിച്ചിട്ടും താങ്കൾ എന്തുകൊണ്ടാണ് എല്ലാം തകർന്നവനെ പോലെ നിരാശനായിട്ടിരിക്കുന്നതെന്ന് നാരദ മഹർഷി ആരോട് ചോദിക്കാണ്? വ്യാസദേവന്റെ അടുത്ത് ചോദിക്കാണ്. അപ്പോ വ്യാസമഹർഷി പറയുന്നതാണ് 5-ാമത്തെ ശ്ലോകത്തില്. വ്യാസമഹർഷി എന്താ പറയുന്നത്? എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ ശരിയാണ്, സമ്മതിച്ചു തരാണ് അദ്ദേഹം. എന്നാലും എനിക്ക് സമാധാനം തോന്നുന്നില്ല എന്ന് വ്യാസമഹർഷി പറയാണ്. നാരദ മഹർഷി അടുത്ത് പറയാണ്, എനിക്ക് സമാധാനം തോന്നുന്നില്ല, എന്നെ കുറിച്ച് പറഞ്ഞതൊക്കെ ശരിയാണ്. അതുകൊണ്ട് എന്റെ അതൃപ്തിയുടെ കാരണം എന്താണെന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. എന്റെ തൃപ്തി ഇല്ലായ്മയ്ക്ക് അല്ലെങ്കിൽ എന്റെ അസന്തുഷ്ടിക്ക് കാരണം എന്താണെന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം എന്നാണ് 5-ാമത്തെ ശ്ലോകത്തില് വ്യാസ മഹർഷി പറയുന്നത്. കാരണം ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്. കാരണം എന്താണ്? അങ്ങ് ആരാണ്? അങ്ങ് സ്വയംഭൂവായിട്ടുള്ള ബ്രഹ്മാവിന്റെ സന്തതി ആയതുകൊണ്ട് തന്നെ പരിധിയില്ലാത്ത അറിവുകൾ ആർക്കുണ്ട്? നാരദ മഹർഷിക്കുണ്ട്. അപ്പൊ അങ്ങേക്ക് എന്റെ പ്രയാസത്തിന്റെ, എന്റെ അസന്തുഷ്ടിയുടെ കാരണം എന്താണെന്ന് അറിയാൻ സാധിക്കും. അത് എനിക്ക് പറഞ്ഞു തരണം എന്ന് നാരദ മഹർഷിയോട് വ്യാസ മഹർഷി ചോദിക്കുന്നതാണ് ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ അടുത്ത 6-ാമത്തേതിൽ എന്താ പറയുന്നത്? 6-ാമത്തേൽ പറയുന്നത് മാത്രമല്ല ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവും സംഹാരകനും പിന്നെന്താണ് പരിപാലകനും ഒക്കെ ആയിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണങ്ങൾക്ക് അതീതമായ ഭഗവാനെ അങ്ങ് ആരാധിക്കുന്നത് കൊണ്ട് എന്താണ് നിഗൂഢമായതും സർവ്വതും അല്ലാതും ആർക്കറിയാൻ സാധിക്കും? അങ്ങേക്ക് അറിയാൻ സാധിക്കും. 6-ാമത്തേല് നാരദ മഹർഷിയെ കുറിച്ച് പറയാണ് വ്യാസദേവൻ. കാരണം അങ്ങ് ആരാണ്? അങ്ങ് ഭഗവാനെ ആരാധിക്കുന്നവനാണല്ലോ. എങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെ പറഞ്ഞ എങ്ങനെയുള്ള ഭഗവാനാണ്? സ്രഷ്ടാവാണ്, ഭൗതിക ലോകത്തിന്റെ സ്രഷ്ടാവും സംഹാരകനും അതുപോലെ തന്നെ ആത്മീയ ലോകത്തിന്റെ പരിപാലകനെ പിന്നെ അതുപോലെ തന്നെ ഭഗവാന് ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് നിഗൂഢമായ കാര്യങ്ങളെല്ലാം ആർക്കറിയാൻ സാധിക്കും? നാരദ മഹർഷിക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങ് എന്റെ ആ തൃപ്തിക്ക് കാരണം എന്താണെന്ന് പറഞ്ഞു തരണം എന്നാണ് 6-ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷിയോട് വ്യാസ മഹർഷി പറയുന്നത്. ഇനി 7-ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? അങ്ങ് പരമാത്മാവിന്റെ അത്രത്തോളം തന്നെ നാരദ മഹർഷിയെ കുറിച്ച് തന്നെ പറയാണ് അടുത്തില്ല. അങ്ങ് പരമാത്മാവിന്റെ അത്രത്തോളം തന്നെ നന്മയുള്ളവരാണ്. ആയതിനാൽ സൂര്യനെ പോലെ ത്രിലോകങ്ങളിൽ എല്ലായിടത്തും സഞ്ചരിക്കുന്നതിനും വായുവിനെ പോലെ എല്ലാവരുടെയും ആന്തരിക മേഖലയിലേക്ക് തുളച്ചു കയറാനും കഴിയും. അതിനാൽ എന്നിലെ ന്യൂനതകളെ കണ്ടെത്തി പറഞ്ഞു തരണം. ഇപ്പൊ നാരദ മഹർഷി വിശേഷിപ്പിക്കാണ് ഇവിടെ. എന്താണ്? സൂര്യനെ പോലെ ത്രിലോകങ്ങളില് എല്ലായിടത്തും സഞ്ചരിക്കാൻ അങ്ങയ്ക്ക് കഴിയും. വായുവിനെ പോലെ എല്ലാവരുടെ ആന്തരിക മേഖലകളിലേക്ക് ഉള്ളിലേക്ക് തുളച്ചു കയറാനും അങ്ങയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ എന്റെ ന്യൂനതകൾ എന്താണെന്ന് കണ്ടെത്തി എനിക്ക് പറഞ്ഞു തരണമെന്ന് നാരദ മഹർഷിയോട് വ്യാസ മഹർഷി ആവശ്യപ്പെടുന്നതാണ് 7-ാമത്തെ ശ്ലോകത്തിലും പറയുന്നത്. ഇപ്പൊ നാരദ മഹർഷി പറയാണ്. ഇത്രയും കേട്ടപ്പോ നാരദ മഹർഷി പറയുന്നതാണ് 8-ാമത്തെ ശ്ലോകം. നാരദ മഹർഷി എന്താ പറയുന്നത്? ഭഗവാന്റെ ഉദാത്തവും കളങ്കരഹിതമായ മഹത്വങ്ങൾ യഥാർത്ഥമായ രീതിയിൽ സവിസ്തരം വർണ്ണിച്ചില്ല. ഭഗവാന്റെ അതീന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള
ദർശനം വിലയില്ലാത്തതായിട്ടാണ് പരിഗണിക്കുന്നത്, അതായത് മൂല്യരഹിതമായിട്ട് പരിഗണിക്കുകയാണ്. അപ്പോ നാരദ മഹർഷി പറയാണ് എന്തുകൊണ്ടാണ് തന്റെ വ്യാസ മഹർഷിയുടെ അതൃപ്തിക്ക് കാരണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ശ്ലോകമാണ് എട്ടാമത്തെ ശ്ലോകത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. എന്താണ് കാരണം പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാന്റെ ഉദാത്തവും കളങ്കരഹിതവുമായിട്ടുള്ള മഹത്വങ്ങള് യഥാർത്ഥത്തില് സവിസ്തരം വർണ്ണിച്ചില്ല. മഹത്വങ്ങളൊന്നും സവിസ്തരം യഥാർത്ഥമായ രീതിയില് വ്യാസ മഹർഷി വർണ്ണിച്ചില്ല. ഭഗവാന്റെ അതീന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്താത്ത ഒരു ദർശനം അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് മൂല്യരഹിതമാണ്, അതല്ലെങ്കിൽ അത് വിലയില്ലാത്തതായിട്ടാണ് പരിഗണിക്കപ്പെടുന്നതെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ്. നാരദ മഹർഷി ഇപ്പൊ പറയാണ് ഭഗവാന്റെ മൂല്യങ്ങളെ വർണ്ണിക്കാത്തത് കൊണ്ടാണ്, ഭഗവാന്റെ മഹത്വങ്ങളെ വിസ്തരിച്ച് വർണ്ണിക്കാത്തതാണ് അതൃപ്തിക്ക് കാരണം. അത്തരത്തിലുള്ള പദകോശങ്ങൾ, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ എങ്ങനെയാണെന്ന് പറയാണ്, അത് മൂല്യരഹിതമാണ്, അതിനൊരു വിലയുണ്ടാവില്ല എന്നുള്ളത് നാരദ മഹർഷി വ്യാസ മഹർഷിയെ ഓർമ്മപ്പെടുത്തി പറഞ്ഞു കൊടുത്തു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇതിൽ പറയാണ് ആ ഗ്രന്ഥത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. അത് എന്താണ് പറഞ്ഞ മതാനുഷ്ഠാനമായ ചടങ്ങുകളിൽ തുടങ്ങുന്ന 4 തത്വങ്ങളും വിശദമായി വിവരിച്ചിട്ടുണ്ടെങ്കിലും പരമപുരുഷനായ ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ല അങ്ങ്. അപ്പൊ അങ്ങ് മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളിൽ ആരംഭിക്കുന്ന തത്വങ്ങളെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല? ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് അങ്ങ് അതിൽ വിവരിച്ചിട്ടില്ല എന്നുള്ളത് ഒന്നും കൂടി വ്യക്തമായിട്ട് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ് വ്യാസ മഹർഷിക്ക് 9ാമത്തെ ശ്ലോകത്തില്. അപ്പൊ പ്രപഞ്ചത്തിന്റെ 10ാമത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? പ്രപഞ്ചത്തിന്റെ മുഴുവൻ അന്തരീക്ഷത്തെയും വിശുദ്ധീകരിക്കാൻ കഴിയുന്ന ഭഗവാന്റെ മഹത്വങ്ങളെ വിവരിക്കാത്ത വാക്കുകൾ എങ്ങനെയാണെന്നാ പറഞ്ഞത്? സന്യാസികൾ അതിനെ പറയുന്നത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണെന്നാ പറയുന്നത്. അതീന്ദ്രിയ നിവാസികൾക്ക് അവിടെ യാതൊരു ആനന്ദവും ലഭിക്കില്ല, കാരണം അവർ അരയന്നങ്ങളെ പോലെയാണ് എന്നാ പറഞ്ഞത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ മഹത്വങ്ങള് വിവരിക്കാത്ത വാക്കുകള്, പദകോശങ്ങള് എങ്ങനെയാണെന്നാ പറയുന്നത്? അത് എന്തിനുള്ളതാണ്? പ്രപഞ്ചത്തിനെ മുഴുവൻ വിശുദ്ധീകരിക്കാൻ കഴിയുന്നതാണ് ഭഗവാന്റെ മഹത്വങ്ങള്. ആ മഹത്വങ്ങൾ വിവരിക്കാത്ത പദകോശങ്ങള് എങ്ങനെയുള്ളതാണെന്നാണ് പറയുന്നത്? കാക്കകൾ വസിക്കുന്ന കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണെന്നാ പറയുന്നത്. അത് കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അവിടെ ആർക്ക് ആനന്ദം ഉണ്ടാവില്ല, അല്ലെങ്കിൽ താല്പര്യം ഉണ്ടാവില്ല? അതീന്ദ്രിയ നിവാസികൾക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല, കാരണം അവരെങ്ങനെയാണ്? അരയന്നങ്ങളെ പോലെയാണ്. അതീന്ദ്രിയ നിവാസികള് അരയന്നങ്ങളെ പോലെയാണ്. അരയന്നങ്ങളെ പോലെയാണെന്ന് വെച്ചാൽ എന്താണ്? അരയണ്ണാണ് ഏറ്റവും സത്വഗുണമുള്ളത്, ശുദ്ധമായ ജലത്തിൽ മാത്രമേ അരയന്നങ്ങൾ വസിക്കുകയുള്ളൂ. പാലും വെള്ളവും വേർതിരിച്ചെടുക്കുന്നതാണ് അരയന്നം. അരയന്നങ്ങൾ പാലും വെള്ളവും കൊടുത്തു കഴിഞ്ഞാല് പാലും വെള്ളം അതിന് നല്ലത് മാത്രം എടുക്കുന്നതാണ് ആര്? നല്ലത് മാത്രം അല്ലെ, നല്ലത് മാത്രം എടുക്കുന്നതാണ് ആ അരയന്നങ്ങൾ. അപ്പൊ അതേപോലെയാണെന്ന് അതീന്ദ്രിയ നിവാസികള് അവരെ പോലെയാണ്. അപ്പൊ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ ശുദ്ധീകരിക്കുന്ന ഭഗവാന്റെ മഹത്വങ്ങൾ വിവരിക്കാത്ത പദകോശങ്ങള് അതല്ലെങ്കിൽ ഗ്രന്ഥങ്ങൾ എങ്ങനെയുള്ളതാണ്? കാക്കകളുടെ തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അപ്പൊ അവിടെ അതീന്ദ്രിയ നിവാസികൾക്ക് യാതൊരു ആനന്ദം ലഭിക്കുന്നില്ല, കാരണം അതീന്ദ്രിയ നിവാസികൾ എങ്ങനെയുള്ളവരാണ്? അരയന്നങ്ങളെ പോലെയാണെന്ന് ഇപ്പൊ 10ാമത്തെ ശ്ലോകത്തില് വ്യാസ മഹർഷിക്ക് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താ പറയുന്നത്? അടുത്ത 11ാമത്തെ ശ്ലോകത്തിൽ പറയാണ് പരിധിയില്ലാത്ത ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് തുടങ്ങിയ അതീന്ദ്രിയ മഹത്വങ്ങൾ നിറഞ്ഞ സാഹിത്യങ്ങള് എങ്ങനെയാണെന്ന് പറഞ്ഞത്? ജനങ്ങളുടെ ആത്മസാക്ഷാത്കാരത്തിന് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായിട്ട് രചിക്കപ്പെട്ടതാണെങ്കിൽ പോലും അത് ആര് സ്വീകരിക്കാണ്? അതീന്ദ്രിയ നിവാസികള് സ്വീകരിക്കുകയും കേൾക്കുകയും പാടുകയും സ്വീകരിക്കുകയും ചെയ്യും. അപ്പോ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇതൊക്കെ വിവരിച്ചിട്ടുള്ള അല്ലെങ്കിൽ വർണ്ണിച്ചിട്ടുള്ള ഭഗവാന്റെ മഹത്വങ്ങള് നിറഞ്ഞിട്ടുള്ള സാഹിത്യങ്ങള് ജനങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതെല്ലാം അത് അപൂർണമാണെങ്കിൽ പോലും, അതിപ്പോ പൂർണ്ണമല്ല, അത് അപൂർണമാണെങ്കിൽ പോലും അത് ആര് സ്വീകരിക്കും? അതീന്ദ്രിയവാസികൾ സ്വീകരിക്കും. അത് അതീന്ദ്രിയവാസികൾ സ്വീകരിക്കുകയും ചെയ്യും. അത് എന്താ പറയുന്നത്? അത് കേൾക്കുകയും പാടുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ മഹത്വങ്ങൾ വർണ്ണിച്ചിട്ടുള്ള സാഹിത്യങ്ങൾ അത് അപൂർണമാണെങ്കിൽ പോലും അത് സ്വീകരിക്കും. പക്ഷെ അടുത്ത ശ്ലോകത്തിൽ പിന്നെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ നമുക്ക് 10ാമത്തേല് പറഞ്ഞു ഭഗവാന്റെ മഹത്വങ്ങൾ വിവരിക്കാത്തത് എങ്ങനെയുള്ളതാണെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള സാഹിത്യങ്ങള് കാക്കകളുടെ തീർത്ഥാടനം
11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുത്തു എന്താണ് അത്തരത്തിലുള്ള സാഹിത്യങ്ങള് എങ്ങനെ ഭഗവാനെ കുറിച്ച് വിവരിച്ചിട്ടുള്ള ഭഗവാന്റെ നാമം രൂപം ഗുണം ലീലകളെല്ലാം വർണ്ണിച്ചിട്ടുള്ള സാഹിത്യങ്ങള് അത് പൂർണ്ണമല്ല എന്ന് വിചാരിക്കും. അത് അപൂർണമാണെങ്കിൽ പോലും അത് അതീന്ദ്രിയവാദികൾ സ്വീകരിക്കും. കാരണം എന്താണത്, അത് ജനങ്ങളുടെ സാക്ഷാത്കാരത്തിന് ഉതകുന്നതാണ് അത്തരത്തിലുള്ള സാഹിത്യങ്ങൾ എന്ന് പറഞ്ഞു. ഇനി 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനെ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ഉള്ള അറിവ് എല്ലാ തരത്തിലുള്ള ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തമാകുന്നെങ്കിലും ഭഗവാന്റെ തത്വങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് സങ്കല്പമില്ലാതെ അത് നന്നായി കാണപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ തുടക്കം മുതല് അതെങ്ങനെയാണ് വേദനാജനകവും സ്വഭാവത്തിൽ ക്ഷണികവുമായി ഫലോദ്ദേശങ്ങളെ ഭഗവാന്റെ ഭക്തിര സേവനത്തിനായി ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ അവയാൽ എന്ത് പ്രയോജനമാണുള്ളത് എന്ന് പറയാണ്. അതായത് 12ാമത്തെ ശ്ലോകത്തിൽ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചുള്ള അറിവ് എല്ലാ തരത്തിലുള്ള ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തമാക്കുന്നതാണ്. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും മുക്തമാക്കുന്നതാണ് എന്ത്? സാക്ഷാത്കാരത്തെ കുറിച്ചുള്ള ആ അറിവ്. അതല്ല എങ്കിൽ അപ്പൊ നമ്മള് പറയുന്നതാണ് എങ്കിലും ഭഗവത് തത്വങ്ങൾ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ആ സങ്കല്പമില്ലാതെ നമുക്ക് എന്താണ് അത് നന്നായിട്ട് നമുക്ക് എന്ത് സാധിക്കില്ല, അത് കാണാൻ നമുക്ക് സാധിക്കില്ല. അതിനാൽ തുടക്കം മുതൽ തന്നെ സ്വാഭാവികമായിട്ടും എന്താണ് വേദനാജനകവും സ്വഭാവത്തിൽ ക്ഷണികവുമായിട്ടുള്ള ഫലോദ്ദേശ കർമ്മങ്ങളെ ഭഗവാന്റെ ഭക്തിര സേവനത്തിനായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉള്ളതെന്നാണ് ചോദിക്കുന്നത്. നാരദ മഹർഷി പറയുന്നത് മുന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മൾ പറഞ്ഞു അല്ലെ, അപൂർണമായിരിക്കും. എന്താ പറഞ്ഞത്? അപൂർണമാണെങ്കിൽ പോലും അത് അംഗീകരിക്കുന്നു പറഞ്ഞു. പിന്നത്തിൽ ചോദിക്കുകയാണ്, അപ്പൊ ഇത്തരത്തിലുള്ള സാഹിത്യങ്ങള് എന്താ പറഞ്ഞത് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ചുള്ള അറിവ് എല്ലാ തരത്തിലുള്ള ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചനം നേടാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിയിട്ടും നമ്മൾ അതെന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ കുറിച്ചുള്ള സങ്കല്പമില്ലാതെ നമ്മളത് നന്നായിട്ട് കാണുന്നില്ലെങ്കിൽ പിന്നെ അത് നമുക്ക് കിട്ടിയിട്ട് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനം എന്താണുള്ളത് എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് പിന്നത്തിൽ എന്താണ് നാരദ മഹർഷി പറയുന്നത്? അങ്ങനെ നാരദ മഹർഷി പറയാണ്, അങ്ങയുടെ ദർശനം തികച്ചും ശരിയാണ്, അങ്ങ് ചെയ്തതൊക്കെ ശരിയാണ്. പക്ഷെ എന്താണ് പറയുന്നത്? അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനും സത്യസന്ധയിൽ ഉറച്ചു നിൽക്കുന്നവനുമാണ്. അതുകൊണ്ട് സർവ്വലൗകിക ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായി ഭഗവത് ലീലയെ ധ്യാനിക്കാൻ അങ്ങേക്ക് കഴിയും. അപ്പൊ അങ്ങേക്ക് കഴിയും എന്തിനെ കുറിച്ച് ചെയ്യാനായിട്ട്? ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ച് പറയാനായിട്ട്. കാരണം ഇപ്പൊ 2-3 ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ഈ ചെയ്തതിന്റെ ചെറിയ ചെറിയ പോരായ്മകളാ പറഞ്ഞു കൊടുത്തത് അല്ലെ. അതിനുശേഷം പിന്നെ വ്യാസമഹർഷി ഒന്ന് ഇതാക്കി പറയാണ്, അങ്ങേക്ക് സാധിക്കും. കാരണം അങ്ങ് എങ്ങനെയാണ്, അങ്ങയുടെ ദർശനം തികച്ചും ശരിയായ രീതിയിലുള്ളതാണ് അങ്ങയുടെ ദർശനം. മാത്രമല്ല അങ്ങ് നിശ്ചയദാർഢ്യമുള്ളവനാണ്, സത്യസന്ധതയിൽ ഉറച്ചു നിൽക്കുന്നവനുമാണെന്ന്. അതുകൊണ്ട് തന്നെ ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും സാമാന്യ ജനങ്ങളെ സ്വതന്ത്രമാക്കാനായിട്ട് ഭഗവാന്റെ ലീലകളെ ധ്യാനിക്കാനായിട്ട് അങ്ങേക്ക് സാധിക്കും എന്നിവിടെ നാരദ മഹർഷി വ്യാസമഹർഷിയോട് പറയാണെന്നു. അപ്പൊ പിന്നെ 13ാമത്തെ ശ്ലോകത്തില് അത് കഴിഞ്ഞ് 14ാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോ എന്താ പറയുന്നത്? 14ാമത്തെ ശ്ലോകത്തില് അടുത്തിൽ പറയുന്നത് ഭഗവത് ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും വിശ്രമ സങ്കേതം ലഭിക്കാത്ത ഒരു വ്യക്തിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ അസ്വസ്ഥമാക്കാൻ വേണ്ടി അത് പ്രതികരിക്കും. അപ്പൊ ഭഗവാന്റെ ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ എന്ത് വിശദീകരിച്ചാലും അത് എന്തുപോലെയായിരിക്കും? കാരണം ഭഗവാൻ ഇച്ഛിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അല്ലാത്ത രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അതെങ്ങനെയായിരിക്കും പറയുന്നത്? വിശ്രമ കേന്ദ്രം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ അല്ലെ, കാറ്റ് വിഷമിക്കുന്നത് പോലെ അത് മനസ്സിനെ അസ്വസ്ഥമാക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ പ്രതികരിച്ചു കൊണ്ടിരിക്കും. ഒരു കാറ്റത്ത് വഞ്ചി കിടന്ന് ആടുന്നത് പോലെ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. എങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ ദർശനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിശദീകരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാല്. മനസ്സിലായല്ലോ? 14ാമത്തെ ശ്ലോകം 14 വരെ ക്ലിയർ ആയി എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഇനി അടുത്ത 15ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? സാമാന്യ ജനങ്ങള് അപ്പൊ അതിന്റെ ഒരു പോരായ്മ പറയാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാണ്. സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് ആസ്വദിക്കാനായിട്ട് അല്ലെങ്കിൽ ആനന്ദിക്കാൻ പ്രവണതയുള്ളവരാണ്. എല്ലാവരും അതാണ് അല്ലെ, ആനന്ദിക്കാൻ അല്ലെങ്കിൽ ആസ്വദിക്കാൻ പ്രവണതയുള്ളതാണ്. അപ്പൊ മതത്തിന്റെ പേരിൽ അങ്ങ് അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വ്യാസമഹർഷി അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. ഇത് സർവഥാ അനുചിതമായിട്ടുള്ള ഒരു കാര്യമാണ്, ഉചിതമായൊരു കാര്യമല്ല ചെയ്തത്. കാരണം യുക്തിരഹിതവുമാണത്. അങ്ങയുടെ നിർദ്ദേശപ്രകാരം അവർ നയിക്കപ്പെടുന്നവരായതുകൊണ്ട് തന്നെ മതത്തിന്റെ പേരിലുള്ള അത്തരം പ്രവർത്തനങ്ങൾ അവർ അംഗീകരിക്കുകയും
വിലക്കുകളെ കാര്യമാക്കുകയില്ല. ഇപ്പൊ സാധാരണ ജനങ്ങളെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാഹിത്യങ്ങളൊക്കെ, ഭഗവാനെ കുറിച്ചുള്ള ലീലകളും നാമരൂപ ഗുണലീലകളൊക്കെ നമ്മൾ കേൾക്കുന്നത്. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? പക്ഷെ ഇവിടെ അങ്ങ് എന്താ ചെയ്തത്? മതത്തിന്റെ പേരിൽ ഭൗതിക ആത്മീയ സാക്ഷാത്കാരത്തിന് ഉതകുന്നതല്ലായിരുന്നു അങ്ങയുടെ സാഹിത്യങ്ങള്. അപ്പൊ സാധാരണ ജനങ്ങൾ എങ്ങനെയുള്ളവരാണ്? പൊതുവെ ആനന്ദിക്കാനായിട്ട് അല്ലെങ്കിൽ സന്തോഷം കണ്ടെത്താൻ, ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് അവര്. അപ്പോ മതത്തിന്റെ പേരിൽ അങ്ങ് അതിനെ പ്രോത്സാഹിപ്പിക്കാണ് വേദങ്ങളിലൂടെ ചെയ്തെന്താണ്? അങ്ങ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് സർവ്വതാ അനുചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല യുക്തിക്ക് എന്താ പറയാ, യുക്തിരഹിതവുമായിട്ടുള്ളതാണത്. അപ്പൊ അങ്ങയുടെ നിർദ്ദേശപ്രകാരം അവരെന്ത് ചെയ്യുന്നത്? അതുകൊണ്ട് അങ്ങയുടെ നിർദ്ദേശപ്രകാരം നയിക്കപ്പെടുന്നതായതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ അംഗീകരിക്കുകയും അതിന് വിലക്കുകളെ കാര്യമാക്കുകയും ചെയ്യുന്നുണ്ടാവില്ല എന്നിവിടെ. കാരണം വ്യാസമഹർഷിയുടെ രചനയിൽ വന്നായ പോരായ്മ എങ്ങനെയാണത് ജനങ്ങളെ ബാധിക്കുന്നതെന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ്. ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അനന്തനാണ്. ഭൗതിക സന്തോഷങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച ഒരുവന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട് അർഹതയുള്ളൂ. അതിനാൽ ഭൗതിക ആസക്തി മൂലം അത്ര നല്ല സ്ഥിതിയിലല്ലാത്തവർക്കും പരമപുരുഷന്റെ അതീന്ദ്രിയ ലീലകളുടെ വിവരണങ്ങളിലൂടെ അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ വഴികള് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ എങ്ങനെയുള്ള വ്യക്തിയാണ്? ഭഗവാൻ അനന്തനാണ്. അപ്പൊ ഭൗതിക സാഹിത്യങ്ങളിൽ നിന്ന്, ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് വിരമിച്ചിട്ടുള്ള അവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഈ ആത്മീയമായ ജ്ഞാനം, ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അർഹത ഉണ്ടാകുന്നുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ട് ഭൗതിക ആസക്തി മൂലം അത്ര നല്ല സ്ഥിതിയിലല്ലാത്തവർക്കും, ഭൗതിക ആഗ്രഹങ്ങൾ മൂലം അത്ര നല്ല സ്ഥിതിയിലല്ലാത്തവർക്കും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ വിവരണത്തിലൂടെ ആ സാക്ഷാത്കാരത്തിനുള്ള വഴി ഒരുക്കി കൊടുക്കണം. എന്താ പറഞ്ഞു? അപ്പൊ ഇവിടെ എല്ലാവരും എങ്ങനെയുള്ളവരല്ല? ഭൗതികത്തിൽ നിൽക്കുന്നവരാണ് അല്ലെ, ആത്മീയമായിട്ട് ഉയർന്നവരല്ല. ആത്മീയമായിട്ട് ഉയർന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് അത് സാധിക്കില്ല. അപ്പൊ അവർക്കും എന്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം? ഈ സാഹിത്യങ്ങളിലൂടെ അവർക്കും ഉയരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള സാക്ഷാത്കാരത്തിനുള്ള വഴികള് കാണിച്ചു കൊടുക്കേണ്ടത് അങ്ങയുടെ ദൗത്യമാണ് എന്നിവിടെ ആര് പറഞ്ഞു കൊടുക്കാണ്? നാരദ മഹർഷി വ്യാസ മഹർഷിയോട് പറയാണ്. ഭഗവാന്റെ 17ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിനായിട്ട് ഒരു വ്യക്തി, എന്നിട്ട് പറഞ്ഞെന്താണ്? ഒരു വ്യക്തി ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് സ്വധർമ്മം ഉപേക്ഷിച്ചാൽ പോലും അയാൾക്ക് എന്ത് സംഭവിക്കുന്നില്ല? അയാൾക്ക് വീഴ്ച പറ്റുന്നില്ല, പരാജയം സംഭവിക്കുന്നില്ല. അതായത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് സ്വന്തം ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ പോലും ആർക്കും എന്ത് സംഭവിക്കുന്നില്ല? ആ വ്യക്തിക്ക് പരാജയം സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് സ്വധർമ്മം മാത്രം ചെയ്തു പോകാണ്, ഭക്തിയുടെ സേവനം ചെയ്യുന്നില്ലെങ്കിൽ ആ ചെയ്യുന്ന വ്യക്തിക്ക് എന്ത് കിട്ടുന്നില്ല? ഒരു നേട്ടം ഉണ്ടാകുന്നില്ല. ഭക്തിയുടെ സേവനത്തിന്റെ പ്രത്യേകത പറയാണ്, അതിന്റെ സവിശേഷത പറയാണ്. ഇപ്പൊ സ്വധർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സ്വധർമ്മം ചെയ്യാണ്ട് ഭക്തിയുടെ സേവനം മാത്രം ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? പരാജയം സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് സ്വധർമ്മം എല്ലാം കറക്റ്റായിട്ട് ചെയ്തു പോകുന്നുണ്ട്, പക്ഷെ ഭക്തിയുടെ സേവനം ചെയ്യാതിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നില്ല? യാതൊരു നേട്ടവും കിട്ടുന്നില്ല. അതുകൊണ്ട് അപ്പൊ എന്തും എങ്ങനെ വേണമെന്ന് പറയണത്? ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് ആവശ്യമാണെന്നും ഈ ശ്ലോകത്തിലൂടെ നാരദ മഹർഷി പറയാണ് ഇരുന്നിട്ട്. അപ്പൊ പിന്നെ 18ാമത്തെ ശ്ലോകത്തിലേക്ക് എത്തുമ്പോ 18ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യഥാർത്ഥ ബുദ്ധിയുള്ളവനും തത്വചിന്താചായ്വുള്ളവനുമായിട്ടുള്ള വ്യക്തികള് ഏറ്റവും ഉന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും താഴ്ന്ന ഗ്രഹം പാതാളം വരെ അലഞ്ഞു നടന്നാലും ലഭിക്കാത്ത ലക്ഷ്യബോധത്തിന് വേണ്ടി മാത്രം പരിശ്രമിക്കണം. കാരണം ഇന്ദ്രിയ സുഖത്തിൽ നിന്ന് ലഭിക്കുന്ന ആ സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം കാലക്രമേണ നമുക്ക് ആഗ്രഹിക്കാത്ത പോലും നമുക്ക് എന്ത് കിട്ടും? ദുരിതങ്ങൾ ലഭിക്കും. കാലക്രമേണ നമുക്ക് ദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കാലക്രമേണ അത് യാന്ത്രികമായി ലഭിക്കും. അപ്പൊ യഥാർത്ഥ ബുദ്ധിയുള്ളവനും തത്വചിന്താ ചായ്വുള്ളവരുമായിട്ടുള്ള വ്യക്തികൾ എന്താ ചെയ്യേണ്ടത്? ബ്രഹ്മലോകം മുതല് ഏറ്റവും താഴ്ന്ന
ലോകം വരെ, പാതാളം വരെ അലഞ്ഞു നടന്നാലും നമുക്ക് എന്താണ് ആ ലക്ഷ്യബോധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മൾ ശ്രമിക്കേണ്ടത് എന്തിനാണ്? നമ്മുടെ ലക്ഷ്യബോധത്തിന് വേണ്ടി, അതായത് പരമാത്മാ സാക്ഷാത്കാരത്തിന്, ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇന്ദ്രിയ സുഖത്തിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷത്തെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുന്നത്? അത് നമ്മൾ അതിനു വേണ്ടി അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. അത് നമുക്ക് കാലോചിതമായിട്ട്, കാലക്രമേണ നമ്മുടെ ആ സമയത്തിന് അനുസൃതമായിട്ട് നമുക്കത് വന്നു ചേരുന്നതാണ്. അതിന് നമ്മൾ ആരും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് തന്നെത്താനെ വന്നു ചേരുന്നതാണ്. പക്ഷെ നമ്മൾ എന്തിനു വേണ്ടി ശ്രമിക്കണം? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കണം. നമ്മള് ബ്രഹ്മലോകം മുതൽ പാതാള ലോകം വരെ പോയാലും നമ്മൾ ശ്രമിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. മറ്റേ നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. സന്തോഷത്തിന് വേണ്ടിയിട്ട്, ഇത് സന്തോഷമായാലും ദുരിതമായാലും അതെന്താണ്, അത് യാന്ത്രികമായിട്ട് വന്നും ചേർന്നുകൊണ്ടേയിരിക്കും. അത് നമ്മൾ പ്രത്യേകം തെരഞ്ഞെടുത്ത് അതിനെ അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല എന്ന് 18ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി പറയുന്നത്. ഇനി 19ാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി എന്താ പറയുന്നത്? വ്യാസദേവനോട് പറയാണ്, ഭഗവാൻ കൃഷ്ണന്റെ ഒരു ഭക്തൻ ഏതെങ്കിലും വിധത്തിൽ വീണുപോയാലും മറ്റുള്ളവരെ പോലെ ഭൗതിക അസ്തിത്വത്തിന് വിധേയനാകുന്നില്ല. കാരണം ഒരിക്കൽ ഭഗവാന്റെ പാദങ്ങളുടെ രുചി ആസ്വദിച്ച ഒരാൾക്ക് ആനന്ദത്തെ വീണ്ടും വീണ്ടും ഓർക്കല്ലാതെ വേറെ യാതൊന്നിലും ഏർപ്പെടുന്നില്ല. ഇനി 19 പറയാണ്, ഇനി അഥവാ ഭഗവാന്റെ ഒരു ഭക്തനായിരിക്കുന്ന ഒരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ വീണുപോയി എന്ന് വിചാരിച്ചാലും ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നില്ല? ഭൗതികമായ അസ്തിത്വത്തിന് അദ്ദേഹം വിധേയനാകുന്നില്ല. അദ്ദേഹത്തിന് ഒരിക്കലും ആ ഭഗവാന്റെ പാദങ്ങളുടെ ആ രുചി മനസ്സിലായത് കൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നില്ല? അദ്ദേഹത്തിന് ഭൗതികമായ ആ ലോകത്തിലേക്ക് അദ്ദേഹം വീണു പോകുന്നില്ല എന്ന് പറയാണ് ഇവിടെ. പിന്നെ കാരണം ഒരിക്കൽ ഭഗവാന്റെ പാദത്തിന്റെ രുചി ആസ്വദിച്ച ഒരാള് വീണ്ടും വീണ്ടും ആ ആനന്ദത്തെ ഓർക്കാന്നല്ലാതെ വേറെ യാതൊന്നിലും ഏർപ്പെട്ടു പോകുന്നില്ല. അപ്പൊ അഥവാ ഭഗവാന്റെ ഒരു ഭക്തന് എന്തെങ്കിലും രീതിയിൽ ഒരു വീഴ്ച പറ്റിയാലും അദ്ദേഹം വേറെ യാതൊരു രീതിയിലും മാറിപ്പോകുന്നില്ല. എന്താണ്? ഭഗവാന്റെ ആ രുചി മനസ്സിലായത് കൊണ്ട് തന്നെ വേറെ യാതൊരുവിധ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടു പോകില്ല. അതുകൊണ്ടാണ് നമ്മൾ കൃഷ്ണാവബോധത്തിൽ കുറെ നാൾ നിന്ന് പിന്നെ പോയിട്ട് പിന്നെയും തിരിച്ച് ഇതിലേക്ക് തന്നെ വരുന്നത്, അല്ലെ? കാരണം എങ്ങനെ പോയാലും തിരിച്ച് പിന്നെ ഇവിടേക്ക് എത്തുന്നതിന്റെ കാരണം എന്താണ്? ആ രുചി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് വിട്ടുപോകുന്നില്ല എന്നിവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കാണ് വ്യാസ മഹർഷിക്ക്. 20ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ എന്താ പറഞ്ഞത്? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. എന്നിരുന്നാലും ഭഗവാൻ അതിൽ നിന്ന് അകലെയാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് അകന്നു നിൽക്കാണ് ഭഗവാൻ. ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണ്, നിലനിൽക്കുന്നതും പിന്നെന്താണ് നാശത്തിനും ശേഷവും വിലയം പ്രാപിക്കുന്നതും ആരിലാണ്? ഭഗവാനിലേക്ക് തന്നെയാണ്. ഞാൻ പറഞ്ഞു എന്നുള്ളൂ, അങ്ങേക്ക് ഇതെല്ലാം അറിയുന്നതാണല്ലോ എന്ന് നാരദ മഹർഷി വീണ്ടും പറയാണ്. കാരണം അങ്ങേക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ ഞാൻ അതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്നിവിടെ പറയാണ്. നാരദ മഹർഷി വ്യാസ മഹർഷിയോട് പറഞ്ഞു കൊടുക്കാണ് 20ാമത്തെ ശ്ലോകത്തിൽ. 20 വരെ മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഇനി എന്താ പറയണ നാരദ മഹർഷി? ഇനി നാരദ മഹർഷിയുടെ നാരദ മഹർഷി പറയുന്ന വെച്ചാൽ, അങ്ങ് എന്റെ പൂർണ്ണാംശ അവതാരം. അങ്ങ് പറഞ്ഞു എന്തെങ്കിലും ഇല്ല. നാരദ മഹർഷി പറയണെന്ന് വെച്ചാൽ, അങ്ങ് വ്യാസമഹർഷി ആരാണ്? ഭഗവാന്റെ അവതാരാണ്, അല്ലെ? ഭഗവാന്റെ പൂർണ്ണ അവതാരമായതുകൊണ്ട് തന്നെ, പൂർണ്ണ അംശ അവതാരമായതുകൊണ്ട് തന്നെ പരമാത്മാവിന്റെ വ്യക്തിത്വത്തെ കുറിച്ച് അങ്ങേക്ക് അറിയാനായിട്ട് സാധിക്കും. താങ്കൾക്ക് ഈ ഭൂമിയിൽ താങ്കൾ എന്തിനാ അവതരിച്ചത്? എല്ലാ ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് കൂടുതൽ വ്യക്തമായും വിസ്തരമായിട്ടും എന്ത് ചെയ്യണം? വിവരിക്കാനായിട്ട് പറയണം. കാരണം അങ്ങ് ഭഗവാന്റെ തന്നെ അവതാരമാണ്. നാരദ മഹർഷി പറയാണ്, വ്യാസമഹർഷി ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരാണ്, അല്ലെ? അതുകൊണ്ട് അങ്ങ് എന്തിനാണ് അവതരിച്ചത്? നമുക്കറിയാം, കലിയുഗത്തിലെ ജനങ്ങളുടെ പോരായ്മകള് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ആ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ആണ് അദ്ദേഹം അവതരിച്ചത് തന്നെ. അപ്പൊ അതുകൊണ്ട് പറയാണ്, അങ്ങ് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ച് അങ്ങേക്ക് നന്നായിട്ട് അറിയുന്നത് കൊണ്ട് അത് വിസ്തരമായിട്ട് വിവരിക്കാനായിട്ട് നാരദ മഹർഷി ഉപദേശിക്കുകയാണ്. ആര്? വ്യാസ മഹർഷിയെ. 21ാമത്തെ ശ്ലോകത്തില് പിന്നെന്താ പറയണത്? തപസ്, വേദപഠനം, ത്യാഗം, ശ്ലോകപാരായണം, നാമജപം എന്നിവയെല്ലാം ശാസ്ത്ര വികസനത്തിന്റെ ലക്ഷ്യമാണ്. നമുക്കറിയാം, വിജ്ഞാനത്തിന്റെ വികസനത്തിന് ലക്ഷ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ലക്ഷ്യം
ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകൾ പരമാവധി ആസ്വദിക്കുന്നതിലൂടെ തന്നെ കൈവരിക്കാനാകുമെന്ന് പണ്ഡിത വൃത്തങ്ങൾ സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ഇപ്പൊ വേദപഠനം, പിന്നെന്താണ് പറഞ്ഞത്, തപസ്, വേദപഠനം, ത്യാഗം, ശ്ലോകപാരായണം, നാമജപം, ഇതൊക്കെ എന്താണ്, എന്നിവയെല്ലാം ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ വികാസത്തിന്റെ ലക്ഷ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ലക്ഷ്യം ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന, അതായത് ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണങ്ങളിൽ പരമാവധി ആസ്വദിക്കുന്നതിലൂടെ തന്നെ ഇതൊക്കെ നമുക്ക് കൈവരും. നമ്മൾ വേദപഠനം ചെയ്യുന്നതും പിന്നെ അതേപോലെ തന്നെ തപസ്, ദാനം, ഇതൊക്കെ അനുഷ്ഠിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന ഫലം നമുക്ക് എന്തിലൂടെ തന്നെ കിട്ടും? ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനകള് പരമാവധി ആസ്വദിക്കുന്നതിലൂടെ തന്നെ കൈവരുമെന്ന് പണ്ഡിതന്മാര് പറയുന്നുണ്ട്. അപ്പൊ നമ്മള് ഭാഗവതം ശ്രവിച്ചു കഴിഞ്ഞാല് നമുക്ക് പിന്നെ തപസ് ചെയ്യണ്ടേ, ദാനങ്ങൾ ചെയ്യണ്ടേ, വേദപഠനം ചെയ്യേണ്ട ഒന്നും യാതൊരു ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഡെയിലി ഭാഗവതം കേട്ടാൽ മതി. അതിന്റെ ഫലങ്ങൾ മുഴുവൻ നമുക്ക് എന്തിലൂടെ തന്നെ കിട്ടും? ഭഗവാന്റെ ഈ അതീന്ദ്രിയ സാഹിത്യങ്ങളെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് കൈവരുമെന്ന് പണ്ഡിതരായിട്ടുള്ള ശ്രേഷ്ഠ വ്യക്തികള് സംശയാതീതമായിട്ട് തന്നെ നിർണയിച്ചിരിക്കുന്നതാണെന്ന് 22ാമത്തെ ശ്ലോകത്തില് നാരദ മഹർഷി പറയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഡെയിലി ഭാഗവതം കേൾക്കുക. ദാനവും ചെയ്യണ്ട, വേദപഠനവും നടത്തണ്ട, പിന്നെന്താണ്, തപസ്സും ചെയ്യണ്ട, വേറെ ഒരു ത്യാഗങ്ങളും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഡെയിലി ഭഗവാന്റെ അതീന്ദ്രിയ സാഹിത്യങ്ങൾ കേട്ടാൽ മാത്രം മതി. നമ്മൾ ആസ്വദിക്കുക, കേട്ടാൽ ആസ്വദിക്കുക നമ്മളത്. അങ്ങനെ തന്നെത്താനെ കൈവരുന്നാണ് പറയുന്നത്. ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്നതാണെന്ന് നാരദ മഹർഷി പറയുന്നതാണ്. ഇനി 23ാമത്തെ തൊട്ട് നാരദ മഹർഷിയുടെ പൂർവജന്മത്തെ കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. 23 തൊട്ട് 31 വരെയുള്ള ശ്ലോകങ്ങളില് നാരദ മഹർഷിയുടെ പൂർവജന്മത്തിന്റെ കഥ പറയാണ് ഇവിടെ. നിർത്തണോ നാളേക്ക് വെക്കണോ? എന്തായാലും മുഴുവനാക്കാൻ പറ്റില്ല അല്ലെന്ന്. നാളെ എടുക്കാം അല്ലെ? തുടർച്ചയായിട്ട് പോകാമല്ലോ. കാരണം അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താനും തോന്നില്ല. അപ്പൊ ഇതും നിർത്താൻ തോന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. അല്ല, അത് ശരിയാണ്. പക്ഷെ എന്നാൽ അത് കണ്ടിന്യൂവേഷൻ ആയിട്ടല്ല 23 മുതൽ 31 വരെ പൂർവജന്മത്തെ കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ അവതാരങ്ങൾ ആ ഒരു അധ്യായം പോലെ നല്ല ഒരു അധ്യായം, നമുക്ക് ഒത്തിരി ഇഷ്ടമായ ഒരു അധ്യായമായിരുന്നു. അടുത്തത് നല്ല അധ്യായമായിരിക്കും നമുക്ക്. അപ്പൊ ഇതില് മാതാജി അടുത്ത PDF കൂടെ ഇടണേ. ഇടും മാതാജി. കാരണം എനിക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ തന്നെ PDF ഇല്ലാണ്ട് പറ്റില്ല. പക്ഷെ ഞാൻ മറന്നു പോണതാണ്, വേഗം എടുക്കാനായിട്ട് മറക്കും. ആ സമയം ആകുമ്പോഴാണ് ഓർമ്മക്ക് വരുന്നത്. അത്ര ഉള്ള വ്യത്യാസം ചെയ്യട്ടോ. ശരി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത്, അപ്പൊ